പമ്പയും മണിമലയും അച്ചിൻകോവിലാറും മീനസിലാറും ഇടപിരിഞ്ഞൊഴുകുന്ന കുട്ടനാടിന്റെ കയ്യാറുകളിലൂടെ സഞ്ചരിച്ച് കുട്ടനാട്ടിലെ പ്രസിദ്ധമായ റാണി ചിത്തിര മാർത്താണ്ഡം കായൽ നിലങ്ങളിലെത്തി. അവിടെ നിന്നും പമ്പാ നദി വേമ്പനാട്ട് കായലുമായി ചേർന്ന് അവസാനിക്കുന്ന പള്ളാത്തുരുത്തി ആറ്റിലൂടെ സഞ്ചരിച്ച് വൈകുന്നേരം 4:30 തിരികെ ആലപ്പുഴയിൽ എത്തിച്ചേരും. ഈ യാത്രയിലേക്ക് ആഗതരായിട്ടുള്ള നിങ്ങളേവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഏവർക്കും ശുഭയാത്ര നേരുന്നു. നന്ദി. ആലപ്പുഴ ജില്ല അന്ന് രൂപീകരണമായിരുന്നില്ല. ഇത് കൊല്ലം ജില്ലയുടെ ഭാഗമായിരുന്നു. കോട്ടയത്ത് നിന്നും ബോട്ട് മാർഗം ആലപ്പുഴയിലേക്ക് സഞ്ചരിച്ചു വന്ന പണ്ഡിറ്റ്ജിയെ കുട്ടനാട്ടിലെ കർഷകർ ചുണ്ടൻ വള്ളങ്ങളുടെ അകമ്പടിയോടെ മത്സര വള്ളംകളി സംഘടിപ്പിച്ചാണ് സ്വീകരിച്ചത്. നൂറുകണക്കിന് കായിക താരങ്ങൾ ഒരുമിച്ച് കൊണ്ടുവരുന്ന അനേകം ചുണ്ടൻ വള്ളങ്ങളുടെ അത്ഭുതകരമായ മത്സരം കണ്ട് ആവേശം പൂണ്ട പണ്ഡിറ്റ്ജി അതിനെയും തുടർന്ന് ആ തുർച്ചക്കാരോടൊപ്പം തന്നെ സഞ്ചരിച്ച് ആലപ്പുഴ വരെ എത്തിച്ചേരുകയും ചെയ്തു. ഡൽഹിയിൽ മടങ്ങിയെത്തിയ അദ്ദേഹം ചുണ്ടൻ വള്ളത്തിന്റെ വെള്ളിയിൽ തീർത്ത ഒരു മാതൃക ആലപ്പുഴയിലേക്ക് അയച്ചു കൊടുത്തു. അതിൽ ഇപ്രകാരം എഴുതി കയ്യൊപ്പ് വഹിച്ചിരുന്നു: തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും ജനങ്ങളുടെ സാമൂഹിക ജീവിതത്തിന്റെ ഭാഗമായ മത്സര വള്ളങ്ങളിൽ വിജയികളാകുന്നവർക്ക് നൽകുന്നതിനുള്ള ട്രോഫിയെന്ന്. ആ ട്രോഫിക്ക് വേണ്ടിയിട്ടുള്ള മത്സരം 1952 മുതൽ ഇവിടെ പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്ന പേരിൽ ആരംഭിച്ചു. പിന്നീട് പണ്ഡിറ്റ്ജി യശസ്വരനായ ശേഷം അതിന് നെഹ്റു ട്രോഫി എന്ന് നാമകരണം ചെയ്തു. ഓരോ വർഷവും ഓഗസ്റ്റ് മാസം 2ാം ശനിയാഴ്ച ആലപ്പുഴ പുന്നമടക്കായിൽ നടക്കുന്ന ചരിത്രപ്രസിദ്ധമായ നെഹ്റു ട്രോഫി മത്സര വള്ളംകളി കാണുവാൻ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുമായി 1,00,000-ഓളം കാണികൾ എത്തിച്ചേരുന്നു എന്ന് കണക്കാക്കപ്പെട്ടിരിക്കുന്നു. ഓളപ്പുരത്തിലെ വേഗ പോരാട്ടങ്ങൾക്ക് അത്ഭുതം രചിക്കുന്ന ചുണ്ടൻ വള്ളങ്ങളുടെ ഈ കളിയിടങ്ങളിലൂടെ നിങ്ങൾക്ക് സഞ്ചാരമൊരുക്കുന്നതിൽ സന്തോഷമുണ്ട്. നന്ദി. ഇവിടെയാണ് വേമ്പനാട്ട് കായൽ ആരംഭിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായൽ ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ കായലായ വേമ്പനാട്ട് കായലിന്റെ നീളം 96.5 കിലോമീറ്ററാണ്. ഈ കായലിന്റെ വീതി 14 കിലോമീറ്ററും വേമ്പനാട്ട് കായലിന്റെ ഉപരിതല വിസ്തീർണം 1512 ചതുരശ്ര കിലോമീറ്ററുമാണ്. വേമ്പനാട്ട് കായലിലെ ദേശീയ ജലപാത 3 നാം ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നാം സഞ്ചരിക്കുന്നതിന്റെ മുൻഭാഗത്തായി ചുവപ്പും പച്ചയുമായ ചില അതിരടയാളങ്ങൾ കാണാൻ കഴിയും. ഇത് കൊല്ലത്തു നിന്നും ആരംഭിച്ച് തൃശ്ശൂര് കോട്ടപ്പുറത്ത് അവസാനിക്കുന്ന 205 കിലോമീറ്റർ ദൈർഘ്യമുള്ള ദേശീയ ജലപാതയുടെ അതിരടയാളങ്ങളാണ്. വേമ്പനാട്ട് കായൽ കൂടുതൽ ശ്രദ്ധേയമാകുന്നത് ലോകത്തെ സംരക്ഷിത ശുദ്ധജല തടാകങ്ങളുടെ പട്ടികയായ റാംസർ സൈറ്റിൽ ഇത് ഉൾപ്പെട്ടിരിക്കുന്നു എന്നതുകൊണ്ടാണ്. ധാരാളം വിദേശ വിനോദസഞ്ചാരികൾ ഈ കായൽ സന്ദർശിക്കുന്നതും റാംസർ ഉടമ്പടിയുടെ ഭാഗമായ കായൽ കാണുന്നതിനു വേണ്ടിയാണ്. ദേശാടനക്കിളികളുടെയും വേമ്പനാട്ട് കായലിലെ പക്ഷികളുടെയും ഒക്കെ ഭക്ഷണയിടവും വിശ്രമയിടവും ചേക്കേറുന്നിടവും ഒക്കെയാണ് വേമ്പനാട്ട് കായലും അതിന്റെ തീരങ്ങളും പരിസരങ്ങളും ഒക്കെ തന്നെ. ധാരാളം മത്സ്യസമ്പത്തുള്ള ഈ കായൽ മത്സ്യത്തൊഴിലാളികളുടെ ഒരു ഉപജീവന ഉറവിടം കൂടിയാണ്. വേമ്പനാട്ട് കായലിലൂടെ നാം സഞ്ചരിക്കുന്നു. അതിന്റെ ഇടതുഭാഗത്തായി കാണുന്ന ആ തീരം ആലപ്പുഴ നഗരത്തിന്റെ വടക്കുമാറിയുള്ള പഞ്ചായത്തുകളായ ആര്യാട്, മണ്ണഞ്ചേരി, മുഹമ്മ എന്നീ പഞ്ചായത്തുകളുടെ കിഴക്കൻ തീര അതിർത്തികളാണ്. ആ തീരത്തിന് സമാന്തരമായി വേമ്പനാട്ട് കായലിലൂടെയാണ് നാം ഇപ്പോൾ സഞ്ചരിക്കുന്നത്. വേമ്പനാട്ട് കായലിന് ഇത്ര ശാന്തസുന്ദരമായി തരളിതമായ ചെറിയ ഓളങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത് യാത്രയുടെ ഈ ഒരു ഘട്ടത്തിൽ മാത്രമാണ്. പിന്നിടുന്ന യാത്രയുടെ വേളകളിൽ കായലിന്റെ മുഖഭാവങ്ങൾ മാറുന്നത് നമുക്ക് കാണാം. നമുക്ക് പിന്നിൽ തരളിതമായ ചെറിയ ഓളങ്ങളോടെ സ്വാഗതം കൂടി നിൽക്കുന്ന വേമ്പനാടിന്റെ മാറിലൂടെ നമുക്ക് പാതിരാമണിലേക്കുള്ള പ്രയാണം തുടങ്ങാം. നന്ദി.
കേരളത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ ഫെറി സർവീസ് നടക്കുന്ന ഇടം കൂടിയാണ്. ഇതൊരു പരമ്പരാഗത ജലപാത കൂടിയാണ്. തീരദേശ ജില്ലയായ ആലപ്പുഴ മറുനാടൻ ജില്ലയായ കോട്ടയുമായി ബന്ധിപ്പിക്കുന്ന ഏകമാർഗം ഈ ജലപാത മാത്രമായിരുന്നു. 1957 ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിന്റെ നിർമ്മാണം ആരംഭിച്ച് പമ്പ മണിമല ആറുകൾക്ക് കടുകുത്തൻ പാലങ്ങൾ നിർമ്മിച്ചുകൊണ്ട് 1986 റോഡ് യാഥാർത്ഥ്യമായതോടെ മധ്യകേരളത്തിലെ വ്യാപാര നഗരമായ ചങ്ങനാശ്ശേരിയുമായി ആലപ്പുഴയ്ക്ക് അടുത്ത ബന്ധം എളുപ്പത്തിൽ സ്ഥാപിക്കാൻ കഴിയും. ഇത് ആലപ്പുഴയും കോട്ടയുമായുള്ള റോഡ് ഗതാഗതവും സാധ്യമാണ്. അതുവരെ വളരെ തിരക്കേറിയിരുന്ന ഈ ജലപാത പിന്നീട് തിരക്കൊഴിഞ്ഞ പാതയായി മാറുകയായിരുന്നു. എങ്കിലും ഇന്നും സംസ്ഥാന ജലഗതാഗത വകുപ്പ് ഈ മേഖലയിൽ സർവീസ് നടത്തുന്നു. കേരളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഫെറി സർവീസ് നടക്കുന്ന ഇടമായ മുഹമ്മ കുമരകം ജലപാതയിലൂടെയാണ് നാം ഇപ്പോൾ സഞ്ചരിക്കുന്നത്.
അപ്പർ കുട്ടനാട് എന്നാണ് കുമരകത്തെ അറിയപ്പെടുന്നത്. കുട്ടനാട് ജലനിരപ്പിൽ നിന്ന് 3 മീറ്റർ വരെ താഴ്ന്നു നിൽക്കുന്ന ഭൂപ്രദേശമുള്ള ഇടമാണെങ്കിൽ ജലനിരപ്പിൽ നിന്ന് അല്പം മാത്രം ഉയർന്നു നിൽക്കുന്ന ചങ്ങാടം പോലെയുള്ള ഭൂപ്രദേശമാണ് കുമരകത്തിൻ്റെത്. അതുകൊണ്ട് തന്നെ കുമരകത്തെ താമസം വളരെ വിശേഷപ്പെട്ടതായി സഞ്ചാരികൾ സൂചിപ്പിക്കുന്നു. കുമരകത്തിന്റെ ഗ്രാമീണ ഭംഗി, ഇതിന്റെ ഉള്ളിലേക്ക് കടന്നു ചെന്നാൽ കാണാൻ കഴിയുന്ന വയലേലകളും തോടുകളും കനാലുകളും അവയുടെ തീരങ്ങളിൽ സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുള്ള കമനീയമായ റിസോർട്ടുകളും റെസ്റ്റോറന്റുകളും വില്ലകളും ഹോം സ്റ്റേകളും ഒക്കെ ചേർന്ന ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടമാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ ഈ വലിയ വാഹനത്തിന് ഇതിനുള്ളിലേക്ക് കടന്നു പോകാൻ കഴിയാത്തതുകൊണ്ട് കുമരകത്തിന്റെ തീരങ്ങളിലൂടെ വേമ്പനാട്ട് കായലിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. 2000 ഡിസംബർ 26 അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ A. വാജ്പേയി ഇവിടം സന്ദർശിച്ചിരുന്നു. അദ്ദേഹം ആയുർവേദ ചികിത്സയ്ക്കും നവവത്സര ആഘോഷങ്ങൾക്കും വേണ്ടിയായിരുന്നു ഒരാഴ്ചക്കാലത്തോളം കുമരകത്ത് തങ്ങിയത്. അതോടെ കുമരകം ലോകമറിയുന്ന സഞ്ചാര ഇടങ്ങളിലൊന്നായി മാറുകയായിരുന്നു. ഇന്ന് ഇന്ത്യയിലെ സഞ്ചാരികൾ അറിഞ്ഞിരിക്കേണ്ട പാർത്തിരിക്കേണ്ട 15 ഇടങ്ങളുടെ പട്ടികയിൽ ഈ കുമരകവുമുണ്ട്. കുമരകം കൂടുതൽ ശ്രദ്ധേയമാകുന്നത് വേമ്പനാട്ട് കായലിലെ ശുദ്ധമായ മത്സ്യം, കക്കയും ഞണ്ടും കൊഞ്ചും കരിമീനും ചെമ്മീനുമൊക്കെ സുലഭമായി കിട്ടുന്ന ഇടവും അവ നല്ല വിഭവങ്ങളായി തീൻമേശയിൽ വിളമ്പുന്ന ഇടവുമാണ് കുമരകത്തിന്റേത്. കുമരകത്തിന്റെ ഈ കായൽ തീരങ്ങളിൽ സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുള്ള കമനീയമായ ആ ദൃശ്യങ്ങളിലൂടെ വേമ്പനാട്ട് കായലിന്റെ ഈ വളങ്ങളിലൂടെ നമുക്ക് ഇനി സഞ്ചരിക്കാം. നന്ദി. കുട്ടനാട്ടിലെ ആർ ബ്ലോക്ക് എന്ന് പറയുന്ന ഈ ഭൂപ്രദേശം 1990 വരെ ഇവിടെ മികച്ച രൂപത്തിൽ നാളികേര ഉത്പാദനവും കള്ളുത്പാദനവും നടന്നിരുന്നു. കേരളത്തിന്റെ കള്ളു വ്യവസായ രംഗത്ത് നിർണായകമായ സ്വാധീനങ്ങളുള്ളതായിരുന്നു കുട്ടനാട്ടിലെ ആർ ബ്ലോക്ക് എന്ന് പറയുന്ന ഈ പ്രദേശം. എന്നാൽ 90-കൾക്ക് ശേഷം പിന്നീട് പലപ്പോഴുണ്ടായ ചെറുതും വലുതുമായ വെള്ളപ്പൊക്കങ്ങൾ ഈ പ്രദേശത്തെ തെങ്ങ് കൃഷിയെ ദോഷകരമായി ബാധിക്കുകയും ക്രമേണ തെങ്ങുകൾ മണ്ടപോയി നശിച്ചു പോവുകയും ചെയ്തു. തെങ്ങ് കൃഷിയോടൊപ്പം തന്നെ നിരവധി തോട്ടവിളകളും ഇവിടെ കൃഷി ചെയ്തിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ പണിയെടുത്തിരുന്ന ആ മേഖല പിന്നീട് കുട്ടനാടിന്റെ കണ്ണീർപ്പാടമായി മാറുകയായിരുന്നു. എന്നാൽ ഇന്ന് സംസ്ഥാന ഗവൺമെന്റ് ഈ ഭൂഭാഗത്തെ ഏറ്റെടുത്തുകൊണ്ട് അവിടെ ഡീവാട്ടറിംഗ് നടത്തി വീണ്ടും റീപ്ലാന്റേഷൻ ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ നടന്നുവരുന്നു. നന്ദി.
പ്രതിഷേധമായിരുന്നു. ചെറിയ